നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിഷപരമായ സംശയങ്ങൾക്കും ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളെപ്പറ്റി അറിയുന്നതിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി എല്ലാ മാസവും പൗർണമി ദിവസത്തിൽ നടത്തുന്ന ഐശ്വര്യപൂജയിൽ പങ്കുകൊള്ളാൻ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻ്റ് ചെയ്യുക. എല്ലാവർക്കും വേണ്ടി മഹാലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ 2023 നവംബർ 16 ചൊവ്വ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കും. ജ്യോതിഷത്തിൽ ചൊവ്വയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ചൊവ്വയെ എല്ലാ ഗ്രഹങ്ങളുടെയും അധിപൻ എന്നാണ് വിളിക്കുന്നത്. ഊർജം, സാഹോദര്യം, ഭൂമി, ശക്തി, ധൈര്യം, ശൗര്യം എന്നിവയുടെ ഘടകഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിച്ചാലുടൻ ചില രാശിക്കാർക്ക് ഭാഗ്യമുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇവർക്ക് ധനയോഗം നിറഞ്ഞു നിൽക്കും. നിക്ഷേപങ്ങൾ ഇരട്ടിയാവും. ഭാഗ്യം ഇവരെ പുരോഗതിയിലേക്ക് നയിക്കും. മകരം രാശിയിൽ ചൊവ്വ ഉന്നതനും കർക്കിടകത്തിൽ ദുർബലനുമാണ്. ദീപാവലിക്ക് ശേഷമുള്ള ചൊവ്വയുടെ ഈ രാശിമാറ്റം 12 രാശികളെയും ബാധിക്കും. ചില രാശിക്കാർക്ക് ഇതിൻ്റെ സ്വാധീനം കൂടുതൽ ശക്തമായി അനുഭവപ്പെടും. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം വരെയുള്ള മേടക്കൂറിൽ ജനിച്ചവർക്ക് തുടക്കത്തിൽ ചൊവ്വയുടെ രാശിമാറ്റം പ്രതികൂലമായിരിക്കും. എന്നാൽ അത് അധിക കാലം ഉണ്ടാവില്ല, പിന്നീട് അത് മാറും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ പണം നിക്ഷേപിക്കുന്നത് ഗുണകരമാവും. ചൊവ്വ സംക്രമത്തിലൂടെ ഒരുപാട് നല്ല ഫലങ്ങൾ ഇവർക്ക് ലഭിക്കും. അതേസമയം വാഹനം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായ ഒരു സമയമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെയുള്ള ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങളാണ് രാശിമാറ്റം കാരണം സംഭവിക്കുക. ശത്രുക്കളിൽ നിന്ന് ചൊവ്വ ഇവരെ സംരക്ഷിക്കും. ഇടവം രാശിക്കാർ ഇപ്പോൾ നിക്ഷേപം നടത്താതിരിക്കുന്നതാണ് ഉചിതം. നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ പണം നഷ്ടമാവുന്നതിന് കാരണമാകും. അതുപോലെ സ്വന്തം പിതാവിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക. പിതാവുമായി തർക്കങ്ങളുണ്ടാവും. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ കൂടുതൽ ശ്രമിക്കുക. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർദം ആദ്യ മുക്കാൽ ഭാഗം വരെയുള്ള മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ദീപാവലി നാളിൽ ഗജകേസരി യോഗവും രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. ജോലിയിൽ പുരോഗതിയുടെ നാളുകളായിരിക്കും കാത്തിരിക്കുന്നത്. സ്ഥാനക്കയറ്റവും പുതിയ ജോലി വാഗ്ദാനങ്ങളും ലഭിക്കും. അതുപോലെ ബിസിനസ്സുകളിൽ പുത്തൻ ഓർഡറുകൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കും. ഇവരുടെ അന്തസ്സും സ്ഥാനവുമെല്ലാം ജോലിസ്ഥലത്ത് വർദ്ധിക്കും. ഇവരുടെ കരിയറിനും നേട്ടമുണ്ടാവും. കുടുംബത്തിൻ്റെ പരിപൂർണ പിന്തുണ എല്ലാ കാര്യത്തിലും ഇവർക്കുണ്ടാവും. സാമ്പത്തികമായി സഹായിക്കാനും അവർ തയ്യാറായിരിക്കും. പുണർദം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെയുള്ള കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ബിസിനസ് വർദ്ധിക്കും. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും. മനസ്സ് അസ്വസ്ഥമാകും. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ജീവിതം ആകെ അലങ്കോലമായിരിക്കും. മാനസിക സമാധാനത്തിനായി ശ്രമിക്കുക. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെയുള്ള ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് വലിയ സാമ്പത്തിക പുരോഗതി കാത്തിരിക്കുന്നുണ്ട്. ചൊവ്വയുടെ രാശിമാറ്റം കാരണം പുതിയ വാഹനവും വീടും വാങ്ങാനുള്ള വഴിയൊരുങ്ങും. സാമ്പത്തിക നിക്ഷേപത്തിൽ താൽപ്പര്യമുണ്ടെങ്കിൽ വസ്തുവിൽ നിക്ഷേപിക്കുക. ഉറപ്പായും നേട്ടങ്ങളുണ്ടാക്കും. ബന്ധുജനങ്ങളുമായുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. അമ്മയുമായി ചില തർക്കങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഈ സന്ദർഭത്തിൽ കൂടുതൽ ക്ഷമ പാലിക്കാൻ ശ്രമിക്കുക. പങ്കാളിയുമായുള്ള ബന്ധത്തിലും വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെയുള്ള കന്നിക്കൂറിൽ ജനിച്ചവരുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. ഇവർക്ക് ആത്മവിശ്വാസക്കുറവുണ്ടാകും. അമിതമായ കോപം ഒഴിവാക്കുക. ഇവരുടെ പങ്കാളിയിൽ നിന്ന് പിന്തുണ ലഭിക്കാത്ത ഒരു സമയമായിരിക്കും. ഇവരുടെ വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾക്കുള്ള ചെലവ് വർദ്ധിക്കും. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെയുള്ള തുലാക്കൂറിൽ ജനിച്ചവരുടെ മനസ്സിൽ ഉയർച്ച താഴ്ചകളുണ്ടാകും. കലയിലോ സംഗീതത്തിലോ താൽപ്പര്യം വർദ്ധിച്ചേക്കാം. ബിസിനസ്സിൽ ചെറിയ രീതിയിൽ പുരോഗതി ഉണ്ടാകും. ഇവർക്ക് കുടുംബത്തിൻ്റെ പിന്തുണ ലഭിക്കും. ഇവർക്ക് ബിസിനസ് സംബന്ധമായ യാത്രകൾ വേണ്ടിവരും. കൂടാതെ മനസ്സ് അസ്വസ്ഥമാവും. ജോലിയുടെ വ്യാപ്തിയിലെ മാറ്റത്തിനൊപ്പം സ്ഥലത്തിനും ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെയുള്ള വൃശ്ചികക്കൂറിൽ ജനിച്ചവരുടെ സംസാരത്തിൽ മാധുര്യമുണ്ടാകും. ഇവരുടെ വീട്ടിൽ സന്തോഷം വർദ്ധിക്കും. ഇവർക്ക് പിതാവിൻ്റെ സഹായം ലഭിക്കും. ജീവിതത്തിൽ കൂടുതൽ തിരക്കുണ്ടാകും. ഇവരുടെ ജീവിതം അലങ്കോലമായിരിക്കും. എങ്കിലും കുടുംബത്തിൽ ബഹുമാനം ലഭിക്കും. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. കേസുകളും അപമാനങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്.
മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം വരെയുള്ള ധനുക്കൂറിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. വാഹനമോ ആഡംബര വസ്തുക്കളോ വാങ്ങാൻ ഇവർക്ക് സാധിക്കും. ബിസിനസ്സിൽ നിന്നും മികച്ച വിജയങ്ങളും നേടാനാവും. ജോലി സമ്മർദ്ദം കുറയും. കുടുംബത്തിനായി കൂടുതൽ സമയം ചെലവഴിക്കാനാവും. തൊഴിൽ രഹിതരാണെങ്കിൽ ഈ കാലയളവിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റിൽ നിന്നുള്ള നേട്ടങ്ങളും ഇവർക്ക് ലഭിക്കും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലത് സംഭവിക്കും. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെയുള്ള മകരക്കൂറിൽ ജനിച്ചവരിൽ ആത്മവിശ്വാസം നിറയും. ബൗദ്ധിക പ്രവർത്തനങ്ങൾ ബഹുമാനത്തിലേക്ക് നയിച്ചേക്കാം. ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ ബിസിനസ് മാറ്റാൻ കഴിയും. ലാഭം വർദ്ധിക്കും. സ്വയം പര്യാപ്തത കൈവരിക്കുക. അനാവശ്യ കോപം ഒഴിവാക്കുക. സംഭാഷണത്തിൽ ശാന്തത പാലിക്കുക. ഇവർക്ക് മതപരമായ സംഗീതത്തോടുള്ള താൽപ്പര്യം വർദ്ധിച്ചേക്കാൻ സാധ്യതയുണ്ട്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെയുള്ള കുംഭക്കൂറിൽ ജനിച്ചവരുടെ മനസ്സ് സന്തുഷ്ടമായിരിക്കും. എന്നാൽ ആത്മവിശ്വാസക്കുറവുണ്ടാകും. ബിസിനസ്സിൽ അഭിവൃദ്ധിയുണ്ടാകും. ലാഭസാധ്യതകളുണ്ടാകും. പിതാവിൽ നിന്നും പണം ലഭിക്കും. എങ്കിലും അമിത ചിലവുകൾ മൂലം സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നന്നായി പരിശ്രമിക്കേണ്ടി വരും. പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരെയുള്ള മീനക്കൂറിൽ ജനിച്ചവരുടെ മനസ്സിന് സന്തോഷം തോന്നും. സ്വയം പര്യാപ്തരായിരിക്കാൻ കൂടുതൽ ശ്രമിക്കുക. അതുപോലെ ക്ഷമ നിലനിർത്താൻ ശ്രമിക്കുക. ബൗദ്ധിക പ്രവർത്തനങ്ങൾ മൂലം ബഹുമാനം നേടാൻ ഇവർക്ക് കഴിയും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.